ഹലോ ഫ്രണ്ട്സ്, ഫൺ വിത്ത് അമ്മയും മോനിലേക്ക് ഞങ്ങളുടെ എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഞങ്ങളുടെ കുഞ്ഞു കൂട്ടുകാരൊക്കെ സുഖമായിരിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ജുവാനും അമ്മയും പിന്നെ കസിൻസൊക്കെ കൂടെ ഒരു ട്രിപ്പിന് പോവാ. പക്ഷെ ട്രിപ്പിന് പോകുന്നതിന് മുന്നേ ഒരു കാഴ്ചയുണ്ട്. നോക്കേ, ഇതാരാ? നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ആനക്കുട്ടനാണോ ഇത്? നല്ല ക്യൂട്ടായിട്ടൊരു ആനക്കുട്ടൻ. തുമ്പിക്കായൊക്കെ പോക്കി ചെവിയൊക്കെ അടിച്ച് അവനിങ്ങനെ സുന്ദര കുട്ടനായിട്ട് നിൽക്കുക. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ആനക്കുട്ടനെയൊക്കെ കണ്ട് ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് ഞങ്ങളുടെ ജേണി വീണ്ടും കണ്ടിന്യൂ ചെയ്യുക. അപ്പം ഞങ്ങൾ ഇന്ന് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ആനക്കുട്ടന് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങളുടെ ട്രിപ്പ് വീണ്ടും കണ്ടിന്യൂ ചെയ്യുക. ഇന്ന് ഞങ്ങളുടെ ട്രിപ്പ് വേറെ ഒരിടത്തും അല്ല, ഞങ്ങളുടെ സ്വന്തം നെയ്യാർ ഡാമിലാണ് ഗായ്സ്. അതെ, ഞങ്ങളുടെ വീട്ടിന് തൊട്ടടുത്തുള്ളൊരു ഡാമാണ് ഈ നെയ്യാർ ഡാം. സോ ഇന്ന് ജുവാൻ്റെ കസിൻസൊക്കെ ചേർന്നിട്ട് നെയ്യാർ ഡാമിലൊരു കുഞ്ഞു പിക്നിക് ട്രിപ്പിന് വന്നേക്കുവാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം നമ്മുടെ സ്വന്തം നെയ്യാർ ഡാം തന്നെയാണ് ഗൈസ്. നമുക്ക് കാണാവുന്ന പോലെ തന്നെ നല്ല ഭംഗിയുള്ള പാർക്കും അതേപോലെ അതിനോട് കൂടെ തന്നെ ചേർന്നിട്ടുള്ള നല്ല കായലിൻ്റെയൊക്കെ വ്യൂ ഉള്ള നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു നല്ല ഡാമാണ് നമ്മുടെ സ്വന്തം നെയ്യാർ ഡാം. എനിക്ക് തോന്നുന്നു സമ്മർ ആയതുകൊണ്ടായിരിക്കും നമ്മുടെ ഡാമിൽ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കുറവാണ്. എന്നാലും നല്ല ഭംഗിയും നല്ല വ്യൂ ഒക്കെ ഉള്ള നല്ല സുന്ദരമായ നമുക്ക് ട്രിപ്പിന് പോകാൻ പറ്റിയൊരു ഡാം നെയ്യാർ ഡാം. ഇവിടെയാണ് ഷട്ടർ ഓപ്പൺ ചെയ്യുന്നത്. ഈ ചെയിൻസ് ഇവിടെയാണ് മെയിൻ ഷട്ടർ. നേരത്തെ കണ്ടത് സ്മോൾ ഷട്ടർ. അപ്പുറത്തെ സൈഡ് ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഷട്ടേഴ്സൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ സ്റ്റെപ്സൊക്കെ കയറി നടന്ന് വരുമ്പോൾ നമുക്ക് ഒരാളെ കാണാം. അതാണ് നമ്മുടെ ടവർ. ഈ ടവറിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഡാമിൻ്റെ, അതായത് നമ്മുടെ നെയ്യാർ ഡാമിൻ്റെ ഫുൾ വ്യൂ തന്നെ കാണാൻ പറ്റുന്ന ഒരു അടിപൊളി ടവറാണ് നമ്മുടെ ഈ ടവർ. അപ്പോൾ ടവറിലൊന്ന് നമുക്ക് കയറി നോക്കാം. കൂടെ വന്ന ആൾക്കാർ എവിടെ പോയി ഒരു പിടുത്തമില്ല. മേളിൽ വന്നു. വേറെ ആൾക്കാരൊക്കെ അപ്പുറത്ത് ഫോട്ടോ എടുക്കും. ഇതാണ് ഇവിടുത്തെ വ്യൂ. അടിപൊളി വ്യൂ. അപ്പോൾ നമ്മൾ നമ്മുടെ നെയ്യാർ ഡാമിൻ്റെ ടവർ വ്യൂ ഒക്കെ കണ്ട് നമ്മുടെ നെയ്യാർ ഡാമിൻ്റെ ഫുൾ വ്യൂ ഒക്കെ കണ്ട് എൻജോയ് ചെയ്ത് ഇനി നമ്മൾ പോകാൻ പോകുന്നതാണ് നമ്മുടെ നെയ്യാർ ഡാമിൻ്റെ മെയിൻ വ്യൂയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അതായത് ഷട്ടറൊക്കെ തുറന്ന് വെള്ളമൊക്കെ ചാടുമ്പോൾ ഉള്ള നമ്മുടെ ഡാമിൻ്റെ മെയിൻ വ്യൂയിലോട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ കുഞ്ഞു പട്ടാളമൊക്കെ ഇവിടെ ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ട്. അവരുടെ ഇടയ്ക്ക് ഹായ് ബായ് ഒക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നൊക്കെ ഉണ്ട്, ആക്റ്റീവായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഒത്തിരി ദൂരം നടക്കാനുണ്ടെങ്കിലും ഒട്ടും തന്നെ ക്ഷീണമില്ലാണ്ട് പിക്നിക്ക് വന്ന ആവേശത്തോടെ തന്നെ അവർ ഹാപ്പി ആയിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഞങ്ങളുടെ ജുവാനൊക്കെ പോകുന്ന വീഡിയോ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. സോ ഗായ്സ്, ഇതാ നമ്മൾ എത്തിയിരിക്കുന്നു നമ്മുടെ ഡാമിൻ്റെ സ്വന്തം മെയിൻ വ്യൂയിലോട്ട്. സോ നമ്മുടെ ഷട്ടേഴ്സൊക്കെ തുറക്കുമ്പോഴത്തേക്കും വെള്ളം തുറന്നു വിടുമ്പം ആ വെള്ളം വരുന്ന ആ ഒരു ഭാഗത്തോട്ടൊക്കെയാണ് നമ്മളിപ്പം പോകുന്നത്. സോ ഇതാണ് നമ്മുടെ ഡാമിൻ്റെ മെയിൻ വ്യൂ.
സോ നമുക്കിതാ ഒരു ക്ലോസപ്പ് വ്യൂ കാണാം. ഇന്ന് എനിക്ക് തോന്നുന്നു സമ്മർ ടൈം ആയത് കാരണം, അത്ര വെള്ളം ഇല്ലാത്തത് കാരണം ചെറുതായിട്ട് അവർ വെള്ളത്തിൻ്റെ അളവ് തുറന്നു വിട്ടിട്ടുള്ളൂ. അപ്പോൾ ചെറുതായിട്ട് അവർ ഡാം തുറന്നു വിട്ടിട്ടുള്ളൂ. അത്ര വെള്ളമൊന്നും ഇത്തവണ കാണാനില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ഡാമിൻ്റെ ആ മെയിൻ വ്യൂ ഒക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ നടക്കുക പാർക്കിലൂടെ. അപ്പോൾ പാർക്കിലൂടെ ഇങ്ങനെ സൈഡിൽ നമ്മളിങ്ങനെ നടന്നപ്പോഴാണ് സൈഡിൽ വേറൊരു കാര്യം ഞങ്ങളുടെ ശ്രദ്ധയ്ക്ക് പെട്ടേ. അപ്പോൾ ഞങ്ങൾ അവിടെ പോവാണ്. അത് വേറെ ഒന്നുമല്ല, ഈ ഡാമിൻ്റെ സൈഡിലായിട്ട് നാച്ചുറലായിട്ട് തന്നെ കാണുന്ന ഒരു കുഞ്ഞു വെള്ളച്ചാട്ടത്തിലാണ് ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ കുഞ്ഞു കൂട്ടുകാർക്ക് ഇതാ കാണാം, ഒരു കുഞ്ഞിപ്പാറ. ആ കുഞ്ഞിപ്പാറയിൽ നിന്ന് തന്നെ വരുന്ന, അതായത് പാറയ്ക്കുള്ളിൽ നിന്ന് തന്നെ വരുന്ന ഒരു വെള്ളച്ചാട്ടം, ഒരു ചെറിയ മിനി വെള്ളച്ചാട്ടം. നല്ല ഭംഗിയായിട്ടുള്ള നല്ല ഫ്രഷ് വാട്ടർ വരുന്ന നല്ലൊരു സുന്ദരമായ ഒരു കുഞ്ഞു മിനി വെള്ളച്ചാട്ടം ഈ നമ്മൾ കാണുന്ന പാറയിൽ നിന്ന് തന്നെ വരുന്ന ഈ വെള്ളം. അപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് ഒരു ആർട്ടിഫിഷ്യൽ ഡാം. അതായത് ഡാമിൽ നിന്ന് തന്നെ വരുന്ന വെള്ളത്തിനെ നമ്മൾ ഡൈവേർട്ട് ചെയ്ത് വിട്ട് ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തിട്ടുള്ള ഒരു മിനി ഡാമാണ് നമ്മൾ ഈ കാണുന്ന. വെള്ളത്തിനെ ഡൈവേർട്ട് ചെയ്ത് ഒരു ഡാം ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിനി ഡാം കഴിഞ്ഞിട്ട് നമ്മൾ എത്തുന്നതാണ് നമ്മുടെ റാബിറ്റ്സിനെയൊക്കെ വളർത്തുന്ന ഒരു കുഞ്ഞി പാർക്ക് പോലത്തെ ഒരു പ്ലേസാണ്. ഇവിടെ നല്ല ഭംഗിയുള്ള വൈറ്റ് റാബിറ്റ്സൊക്കെ ഓടിക്കളിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞു കൂട്ടുകാർക്ക് ഞങ്ങളുടെ വെള്ള റാബിറ്റ്സിനൊക്കെ ഇഷ്ടമായോ? ഞങ്ങളുടെ ട്രിപ്പ് ഇഷ്ടമായോ? നെയ്യാർ ഡാം ഇഷ്ടമായോ? കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്